ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഗെയിം എന്ന് പറയുന്നത് ആസ്ഫാൽട്ട് 8 എന്ന് പറയുന്നൊരു ഗെയിമായിട്ടാണ്. അതിൻ്റെ ഫുൾ ഞാൻ ആക്ച്വൽ ഡൗൺലോഡ് ചെയ്യാൻ ചെയ്തിട്ടില്ല. 0% നടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് ഒരു ചെറിയ മിനി റേസ് നിങ്ങളെ കാണിച്ച് ഇതിൻ്റെ റിവ്യൂ ഞാൻ കാണിച്ചു തരികയാണ്. ഈ ഗെയിമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. അപ്പം ഫസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കോയിൻസ് കളക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു റെഡ് ഫെരാരിയാണ് നമ്മൾ ഈ കിടക്കുന്ന ഫെരാരിയാണ് നമ്മൾ 3, 2, 1. അപ്പോൾ നമ്മൾ സ്പീഡിൽ പോകുമ്പം നമ്മൾ സ്പീഡിൽ കയറണം. ബൂസ്റ്ററൊക്കെ ഉണ്ട്, ഓരോ വഴിയിലും ബൂസ്റ്റർ കാണും. ഫസ്റ്റ് മിനി റേസ് എന്ന് പറയുമ്പോൾ എല്ലാ കോയിൻസും കളക്ട് ചെയ്യണം. എല്ലാ കോയിൻസും കളക്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗെയിം ഡൗൺലോഡ് ചെയ്യണം. ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് സൈസ് ഉണ്ട്. 2 GB 3 GB ആണ് അതിൻ്റെ സൈസ്. നമുക്ക് അത്യാവശ്യം നെറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇതേ ഗ്രാഫിക്സ് ആണ്. പിന്നെ വേറെ എന്ന് പറയുമ്പോൾ ഇത് ഒരു മൾട്ടിപ്ലെയർ ഗെയിമാണ്. പിന്നെ ഒരു ഓൺലൈൻ ഗെയിമാണ്, ഓഫ്ലൈൻ ഗെയിമാണ്. ഓഫ്ലൈനായിട്ട് കളിക്കാം, ഓൺലൈനായിട്ട് കളിക്കാം. ഒരു റേസിംഗ് ഗെയിമാണ്. കുറേ കാർഡ്സ് ഉണ്ട്, നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതേപോലെ ഓട്ടിക്കാം. അപ്പം ബാക്കി നമുക്ക് ഗെയിമിലേക്ക് വരാം. ഓക്കെ, ഇനി കോയിൻസ് നമുക്കെല്ലാം കളക്ട് ചെയ്തതിന് ശേഷം ബൂസ്റ്റർ ഇട്ട് പോവാം. അടുത്ത ബൂസ്റ്റർ കിട്ടി, സ്പീഡിൽ പോവാം. ഫസ്റ്റ് സ്പീഡിൽ പോകണം. എന്നിട്ട് കോയിൻസ് കാണുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിക്കണം. പിന്നെ ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ ഇടാം, ബൂസ്റ്റർ ഇല്ലെങ്കിൽ ഇടണ്ട. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഇടാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്ക് അടുത്ത കോയിൻസ് എല്ലാം കളക്ട് ചെയ്യാം. കോയിൻസ് ഇതാ 1260, 1500. അയ്യോ, ഒരു കോയിൻ മിസ്സായി, 2 കോയിനും മിസ്സായി. നമുക്ക് പെട്ടെന്ന് കളിച്ചെടുക്കാം. ഇത് എത്ര റൗണ്ട് ഉണ്ടെന്ന് നമുക്കറിയില്ല. കോയിൻ തീരും വരെയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് തോന്നുന്നത്. അതെ, കോയിൻ തീരണം. കോയിൻ ഈ റൗണ്ട് ഓടണം, ഓരോ റൗണ്ടും ഓടണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോവാം. 2000 years later. അപ്പോൾ നമ്മൾ കുറേ റൗണ്ട് ഓടി എത്തി. നമുക്കിനി കുറച്ചും കൂടെ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഫിനിഷിംഗ് ലൈനിൽ ക്രോസ് ചെയ്യാൻ തോന്നുന്നു. ഇതെന്താണ് സംഭവം എന്ന് പിടികിട്ടുന്നില്ല. കോയിനെ കളക്ട് ചെയ്യുകയാണോ അതോ കോയിൻ ഞാൻ ഒരു റൗണ്ട് മൊത്തം നോക്കി, പക്ഷേ അത് കോയിൻ കളക്ട് ആയിട്ടും ആവുന്നില്ല. നമുക്കത് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം പെട്ടെന്ന്. ഓക്കെ, സ്പീഡിൽ പോവാം. ബൂസ്റ്റർ എല്ലാം നമുക്ക് എടുക്കണം. എന്നിട്ട് ആ കോയിൻ മിസ്സായി. ഇത് കൺട്രോൾ ഭയങ്കര പാടാണ്, നിങ്ങൾ വിചാരിക്കും പോലല്ല. അപ്പോൾ അത് ആ ഗെയിമിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.